ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പതിവിൽ വിപരീതമായിട്ട് ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ചെയ്യുന്നത് എൻ്റെ ഒരു ഫ്രണ്ടാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് അവൻ പറയും. ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങൾ എന്തൊക്കെയാണ്, എവിടേക്കാന്നുള്ളത് അവൻ പറയും. ഞാൻ ഫോൺ അവന് മുന്നേ കൈമാറാം. ഹായ്, നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നില്ലേ മരോട്ടിച്ചാൽ പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ്. അതായത് അത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഞങ്ങൾ അവിടെ നിന്ന് ഒരു 10-30 കിലോമീറ്റർ ഏകദേശം ഉണ്ട് ആ സ്ഥലത്തേക്ക്. ഒരുപാട് അവിടെ ഒരു വെള്ളച്ചാട്ടമാണ് അതിന്റെ ഏറ്റവും വലിയ ഫേവറേറ്റ്. പക്ഷെ ഞങ്ങൾ ഇതുവരെ കേട്ടിട്ടുള്ളൂ, ഇതുവരെ പോയിട്ടില്ല. ഞങ്ങൾ ഇത്ര അടുത്തായിട്ടും ഇതുവരെ പോകാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ള സത്യം. ഇപ്രാവശ്യം എന്തായാലും ഞങ്ങള് 4 പേര്, നമ്മുടെ സുഹൃത്തുക്കളായ പ്രദീപ് ഉണ്ട്, വികാസ് ഉണ്ട്. വികാസ് നിങ്ങൾക്ക് നോർമലായിട്ട് അറിയാവുന്നതാണല്ലോ. പിന്നെ നമ്മുടെ ധനീഷ് ഉണ്ട്. ധനീഷ് കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നു. അപ്പൊ എന്റെ പേര് പ്രമോദാണ്. ഞാൻ ഫസ്റ്റ് വീഡിയോ നമ്മൾ ഊട്ടി പോയ വീഡിയോയിൽ ഞാൻ ഉണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് കുറച്ച് ബ്രേക്ക് എടുക്കേണ്ടി വന്നു. കഴിഞ്ഞ ആഴ്ച എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. ഇനിയുള്ള ആഴ്ചകളിൽ ഞാൻ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 3/4 മണിക്കൂറോളം എടുക്കും അവിടുന്ന് ട്രാവൽ ചെയ്ത് അവിടെ എത്താൻ. അപ്പോൾ നമുക്ക് മറുപടി വെച്ച് കാണാം. ഓക്കെ, പോകുന്ന കൂട്ടത്തിൽ ഒരു കാര്യം ഒന്ന് ഓർമ്മിച്ചോട്ടെ. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കണേ. പറ്റുമെന്ന് വെച്ചാൽ ഒന്ന് ലൈക്കും ചെയ്യണേ. നമ്മുടെ വ്ളോഗറായിട്ടുള്ള പ്രമോദിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്താണെന്ന് അറിയാമോ? അവനേക്കാൾ ഒരു 5 വയസ്സ് താഴെയുള്ള ആൾക്കാരെ അവൻ ചേട്ടാ എന്നാണ് വിളിക്കുക. കാര്യം വിനയം കൂടുമ്പോൾ വിളിച്ചു പോകണാണത്, അല്ലാണ്ട് പ്രായം കുറഞ്ഞിട്ടല്ല കേട്ടോ. പാലക്കാട് തൃശ്ശൂർ റൂട്ടിൽ പട്ടിക്കാട് എത്തിയിട്ട് അവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് ബീച്ച് റോഡാണ് നമുക്ക് പോകേണ്ടത്. പട്ടിക്കാട് നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ ഉണ്ട് ഈ പറഞ്ഞ വാട്ടർഫോൾസിലേക്ക്. റോഡുകളൊക്കെ നല്ല കിടിലൻ റോഡാണ് കേട്ടോ. കാര്യം റോഡൊന്നും മോശം പറയാനായിട്ടില്ല. പീച്ചി ഡാം എത്തണ്ട. പീച്ചി ഡാം എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ റൈറ്റിലോട്ടൊരു വഴി പോകുന്നുണ്ട്. ആ വഴി നമുക്ക് പോകണം. ആ വഴി പോയാലാണ് ഈ വാട്ടർഫോൾസിലേക്ക് എത്തുക. വാട്ടർഫോൾസിൻ്റെ ഏറ്റവും അടുത്ത് വരെ കാറുകൾ പോകും എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. നമുക്കറിയില്ല, കേട്ടറിവ് മാത്രമേ ഉള്ളൂ. നമ്മൾ ആദ്യമായിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ എന്തായാലും പോയി നോക്കാം. ഇന്ന് കാലത്ത് തുടങ്ങിയിട്ടുള്ള മഴ ഇപ്പം ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ഞങ്ങൾക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഗ്യാപ്പ് ഇട്ട് തന്നത് തോന്നുന്നുണ്ട്. ഇപ്പം മഴയില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഏകദേശം നമ്മളവിടെ എത്താറായി കേട്ടോ. എത്താറായി എന്നല്ല, എത്തി. അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കാറുകളെല്ലാം പാർക്ക് ചെയ്തേക്കണത്. അപ്പോൾ നമ്മളിവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് പതുക്കെ ഇറങ്ങി. എല്ലാവരും ഇറങ്ങിയിട്ട് നേരെ നടന്ന് പോവുകയാണ് വെള്ളച്ചാട്ടത്തിലേക്ക്. ഒരു 10-300 മീറ്റർ ഉള്ളൂ ഇവിടുന്ന് നടക്കാനായിട്ട്. നമ്മൾ വിചാരിച്ച പോലെയല്ല, ഒരുപാട് ഫാമിലീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെള്ളച്ചാട്ടമെന്ന് വിചാരിക്കണം. നമ്മൾ ഇത്രയും ഫാമിലീസ് അല്ലെങ്കിൽ ഇത്രയും പേരുണ്ടാവുമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. എന്തായാലും അവിടെ പോയി നോക്കാം എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. അങ്ങനെ നമ്മളിപ്പോ മരോട്ടിച്ചാൽ എത്താറായിരിക്കുകയാണ്. ഞങ്ങൾ പക്ഷെ വരുമ്പോൾ ഇത്ര തിരക്കുണ്ടാവും വിചാരിച്ചില്ല. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ റോഡിലൊക്കെ ഒരുപാട് കാറുകളും ബൈക്കുകളും ഒരുപാട് പാർക്ക് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 300 മീറ്ററാണ് ഇവിടുന്ന് ഏകദേശം അവിടേക്കുള്ളത്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്താറായി. വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം ഞങ്ങൾക്ക് കേൾക്കുന്നുണ്ട്. അത് നമുക്ക് അവിടെ പോയിട്ട് ആദ്യമായിട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. ഒരുപാട് ഫാമിലീസ് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് വന്ന് ഫാമിലിയായിട്ട് വന്നിട്ട് ശരിക്കും എൻജോയ് ചെയ്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ വരുമ്പോൾ തന്നെ ഒരു 10-50 കാറിന് മുകളിൽ ഓൾറെഡി പാർക്ക് ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് വെള്ളച്ചാട്ട ശബ്ദം കേൾക്കാൻ തുടങ്ങിയില്ലേ? നല്ല ശബ്ദമുണ്ട്. ഏകദേശം ഒരു 300 മീറ്റർ മെയിൻ റോഡിൽ നിന്നുള്ളൂ നടക്കാൻ. അതും മെയിൻ കുറച്ച് റോഡ് മാത്രമേ കുറച്ച് കുന്നായിട്ടുള്ളൂ. ബാക്കി മുഴുവൻ നോർമലായിട്ടാണ്. ബാക്കി വയസ്സായ ഫാമിലി അങ്ങനെയുള്ള ആൾക്കാരടക്കം ഒരുപാട് പേര് വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇനി നമുക്ക് വെള്ളച്ചാട്ടം കണ്ടിട്ട് ബാക്കി പറയാം. ഓക്കെ, വെള്ളച്ചാട്ടം മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആട്ടോ ഇത്. നമ്മൾ വിചാരിച്ച പോലെയല്ല, ഇത് ഭയങ്കര സെറ്റപ്പ് വെള്ളച്ചാട്ടമാണ്. ഒരിക്കലും ഇത്ര ഒരു വലിയ വെള്ളച്ചാട്ടം ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. ഇത് ഏറ്റവും മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. കാര്യം ഈ വെള്ളച്ചാട്ടം പോയിട്ട് താഴത്തേക്ക് ചാടുന്നവിടെയാണ് കൂടുതലായിട്ട് ആൾക്കാർ കുളിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ മുകളിൽ നിന്ന് നേരെ കറങ്ങി താഴത്തേക്ക് ഇറങ്ങി പോകണം. എന്നാലേ അവിടെ നിന്ന് കറക്റ്റായിട്ടുള്ളൊരു വ്യൂ കിട്ടുമെന്ന് വിചാരിക്കണം. ഇവിടെ മദ്യനിരോധിത മേഖല എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
കാര്യം എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഈ പാറകളൊക്കെ ഭയങ്കര വഴുക്കിലാണ്. അപ്പോൾ ഇവിടെയൊക്കെ വഴുക്കി വീണാൽ താഴത്തുനിന്ന് പെറുക്കിയെടുക്കാം. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ബോർഡ് വെച്ചേക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഒടുക്കത്തെ വഴുക്കിലാണ് ഈ പാറകൾ കംപ്ലീറ്റ്. അപ്പോൾ നോക്കി നടന്നില്ല എന്നുണ്ടെങ്കിൽ താഴെ എത്തും. അപ്പോൾ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വരുന്ന ആൾക്കാർ നോക്കിയിട്ടൊക്കെ വരണം കേട്ടോ. ഒരുപാട് ആളുകളുണ്ട്, ഫാമിലീസ് ആയിട്ട് തന്നെ കൂടുതൽ ആൾക്കാർ വന്നേക്കണേ. കാര്യം എനിക്ക് തോന്നുന്നു ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് വിചാരിക്കണം ഇത്രയും തിരക്ക്. പ്രമോദും പ്രദീപും രണ്ടും കൽപ്പിച്ച് കുളിക്കാനറിയും. കാര്യം ഇവർ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് സെറ്റായിട്ട് വന്നതാണ് കേട്ടോ. ഡ്രസ്സും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളതൊന്നും കരുതിയിട്ടില്ല. എത്ര മനോഹരമായിട്ടോ വെള്ളച്ചാട്ടം എത്ര നേരം കണ്ടു വെക്കുക. അപ്പോൾ എന്തായാലും അവർ എൻജോയ് ചെയ്തിട്ട് അവർ കുളിക്കട്ടെ. ഈ ക്യാമറ എടുക്കാനും അതുപോലെ തന്നെ ഫോട്ടോസ് എടുക്കാനും വീഡിയോ എടുക്കാനും ഒരാൾ വേണമല്ലോ. അപ്പം ഞങ്ങൾ അതിമനോഹരമായിട്ടുള്ള ഈ കാഴ്ചകൾ വീഡിയോ എടുത്ത് എന്താ പറയുക സെറ്റപ്പ് ആക്കാം. നല്ല അടിയൊഴുക്കുണ്ട് കേട്ടോ വെള്ളം. കാര്യം അത്രയും ഫോഴ്സിലാണ് വെള്ളം ചാടുന്ന മുകളിൽ. അതുപോലെ തന്നെ നല്ല അടിയൊഴുക്കുണ്ട് വെള്ളത്തിന്. ഒരുപാട് വാട്ടർഫോൾസ് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇത്ര ലൈവായിട്ട് എന്താ പറയുക അതിൽ ഇറങ്ങിച്ചെന്ന് നമുക്ക് കുളിക്കാൻ പറ്റുള്ളൊരു വാട്ടർഫോൾസിൽ ഞാൻ ഇതുവരെ പോയിട്ടില്ല. നേരത്തെ നമ്മൾ ആതിരപ്പള്ളി വാഴച്ചാലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പോലും എന്താ പറയുക അതൊക്കെ വിഷ്വലി നമുക്ക് കാഴ്ചയിൽ അതിമനോഹരമാണ്. പക്ഷേ ലൈവായിട്ട് അതിൽ ഇറങ്ങിച്ചെന്ന് കുളിക്കാനായിട്ടുള്ളൊരു സിറ്റുവേഷൻ അല്ല അവിടെ. പക്ഷേ ഇത് വളരെ ചെറിയ വെള്ളച്ചാട്ടമാണ്. എന്നാൽ പോലും നമുക്ക് ഇറങ്ങിച്ചെന്ന് ഫാമിലിയായിട്ട് വന്ന് കുളിച്ച് എൻജോയ് ചെയ്ത് പോകാം. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഈ ഷോട്ടെല്ലാം എടുക്കുന്നത് കേട്ടോ. കാര്യം നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും അത്ര ഫോഴ്സിലാണ് വെള്ളം ചാടുന്നത്. വൈഡായിട്ട് തന്നെ വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട് മുകളിൽ നിന്ന്. അപ്പോൾ ഇത് ഹെവി റിസ്ക്കാണ്. ഹായ്, എനിക്കിതിപ്പോ എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് എങ്ങനെ പറയണമെന്ന് അറിയില്ല. ഞങ്ങളിപ്പോ ഫസ്റ്റത്തില് ഒരുപാട് എൻജോയ് ചെയ്തു. ഞാൻ വരുമ്പോ ഒരിക്കലും ഇത്ര പ്രതീക്ഷിച്ചില്ല. വികാസത്തെ വരുമ്പോ പാടെ അങ്ങനെ ഒരു സ്ഥലമുണ്ട് പോവാന്ന് പറഞ്ഞപ്പോ ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു പ്ലേസ് ആണിത്. ഇവിടെ വന്നപ്പോ ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ വെള്ളത്തിൽ ശരിക്കും എൻജോയ് ചെയ്തു. നല്ല വെള്ളം ഉണ്ടെങ്കിൽ പോലും ഒഴുക്ക് വളരെ കുറവാണ്. ഒരുപാട് ഫാമിലി തന്നെ നമുക്ക് അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഫാമിലി ആയിട്ട് വരാനുള്ള പ്ലാനിങ് ആണ്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് പ്ലേസ് ആണ്. നിങ്ങൾക്കും വരാം. എന്താ പറയാ, നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങൾക്ക് നമ്മൾ ഒരിക്കലും വാല്യൂ കൊടുക്കാറില്ല. നമ്മൾക്ക് ഒരുപാട് ട്രാവൽ ലോങ് പോയിട്ടാണ് ഓരോ സ്ഥലത്തും ഓരോ ഇതിന് പോവാം, വെള്ളച്ചാട്ടം കാര്യങ്ങൾ കാണാൻ പോവാം. പക്ഷെ നമ്മുടെ അടുത്തുള്ള ഇത്രയും വിലപിടിപ്പുള്ള സ്ഥലങ്ങൾ മിസ് ചെയ്തെന്ന് ഭയങ്കര സങ്കടമുണ്ട്. ഇപ്പൊ ഞങ്ങൾ അടുത്ത ആഴ്ച ഞങ്ങളുടെ ഫാമിലി വരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കും വരാം, എൻജോയ് ചെയ്യാം.